മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് സജിത്ലാൽ കൂത്തുപറമ്പ് എന്ന ബയോളജി അധ്യാപകൻ ഒരിക്കൽ ഒരു ലേഖനമെഴുതി. അമുസ്ലീങ്ങൾക്ക് പ്രവാചകനെക്കുറിച്ച് പഠിക്കാനും തെറ്റിദ്ധാരണകൾ മാറ്റാനും ഈ ലേഖനം ഒരളവോളം സഹായിക്കുമെന്നതിൽ സംശയമേയില്ല. ലേഖനത്തിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. ലേഖനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ മുഹമ്മദ് എന്ന ഇസ്ലാമത പ്രവാചകനെ മാറ്റി നിർത്തി താഴെ പറയുന്ന വ്യക്തിത്വങ്ങളെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു മുഹമ്മദ് എന്നും എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നു എന്നും. മുഹമ്മദ് എന്ന അനാഥ ബാലൻ, മുഹമ്മദ് എന്ന ആട്ടിടയൻ, മുഹമ്മദ് എന്ന യുവാവ്, മുഹമ്മദ് എന്ന വ്യാപാരി, മുഹമ്മദ് എന്ന ഭർത്താവ്, മുഹമ്മദ് എന്ന സത്യസന്ധൻ, മുഹമ്മദ് എന്ന തത്വചിന്തകൻ, മുഹമ്മദ് എന്ന സാമൂഹിക പരിഷ്കർത്താവ്, മുഹമ്മദ് എന്ന സ്ത്രീ വിമോചകൻ, മുഹമ്മദ് എന്ന അനാഥ സംരക്ഷകൻ, മുഹമ്മദ് എന്ന അഗതികളുടെ സംരക്ഷകൻ, മുഹമ്മദ് എന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ, മുഹമ്മദ് എന്ന അടിമ വിമോചകൻ, മുഹമ്മദ് എന്ന അഭയാർത്ഥി, മുഹമ്മദ് എന്ന കുടുംബനാഥൻ, മുഹമ്മദ് എന്ന പിതാമഹൻ, മുഹമ്മദ് എന്ന പടയാളി, മുഹമ്മദ് എന്ന നയതന്ത്രജ്ഞൻ, മുഹമ്മദ് എന്ന ലഹരി വിമോചകൻ, മുഹമ്മദ് എന്ന ന്യായാധിപൻ, മുഹമ്മദ് എന്ന നിയമജ്ഞൻ, മുഹമ്മദ് എന്ന സർവസൈന്യാധിപൻ, മുഹമ്മദ് എന്ന ഭരണകർത്താവ്, എല്ലാറ്റിലുമുപരി മുഹമ്മദ് എന്ന മനുഷ്യൻ. ഗ്രീക്ക് റോമൻ ഇതിഹാസങ്ങളിലെ കഥയല്ല മുഹമ്മദ് നബിയുടെ ജീവിതം. AD 571 ജനിച്ച് 632 മരിച്ച ആധുനിക കാലത്തെ മനുഷ്യൻ. നൂറ്റാണ്ടുകൾ കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരു മനുഷ്യായുസിനുള്ളിൽ ചെയ്തു തീർത്ത് മഹാനായ പ്രവാചകൻ. അതും പാശ്ചാത്യരുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, സ്ഥിരമായ ഒരു സേനയില്ലാതെ, ഒരു അംഗരക്ഷകൻ പോലുമില്ലാതെ, ഒരു രാജകൊട്ടാരമില്ലാതെ, സ്ഥായിയായ ഒരു വരുമാനമാർഗമില്ലാതെ ഒരു മാതൃകാഭരണം സംസ്ഥാപിച്ച് നടപ്പിൽ വരുത്തിയെന്ന് ആർക്കെങ്കിലും ആധികാരികമായി പറയാൻ സാധിക്കുമെങ്കിൽ അത് മുഹമ്മദിന് മാത്രമാണ്. ആ മുഹമ്മദ് എന്ന മനുഷ്യനെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കൂ. അനാഥ ബാലനിൽ നിന്ന് അറേബ്യയുടെ ഭരണാധികാരിയിലേക്ക് നടന്നു നീങ്ങിയ വഴികൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു യഥാർത്ഥ മുഹമ്മദ് എന്ന്. അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. അയൽവാസി പട്ടിണി കിടന്നാൽ വയറു നിറയ്ക്കരുതെന്ന് കൽപ്പിച്ച പ്രവാചകൻ. അതിൽ ജാതി നോക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. കട്ടത് എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിലും കൈ മുറുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞ നീതിമാൻ. വെളുത്ത സൽമാൻ ഫാരിസിയെയും കറുകറുത്ത ബിലാലിനെയും ഒരേ നിരയിൽ അണിനിരത്തി വർണ്ണവിവേചനം അരുതെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ. മരിച്ചത് നമ്മുടെ മതത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളല്ല എന്ന് അനുയായി പറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്കെന്ത് മതമാണ് എന്ന് ചോദിച്ച് അനുയായിയെ ശകാരിച്ച പ്രവാചകൻ. മാതാപിതാക്കളോട് ഛേ എന്ന വാക്കുപോലും പറയരുതെന്ന് പറഞ്ഞ സ്നേഹപ്രവാചകൻ. മരണം മുന്നിൽ കണ്ടപ്പോഴും എൻ്റെ ജനത എന്നോർത്ത് കരഞ്ഞ പകരമില്ലാത്ത നേതാവ്. ഭർത്താവിനെ ശപിക്കരുതേ, ഭാര്യയെ നോട്ടം കൊണ്ടുപോലും വിഷമിപ്പിക്കരുതേ എന്നൊക്കെ പഠിപ്പിച്ച കുടുംബനാഥൻ. പിതാവിൻ്റെ വിയർപ്പ് കുടുംബത്തിൻ്റെ നിലനിൽപ്പാണെന്ന് ഓർമ്മിപ്പിച്ച പ്രവാചകൻ. ശവമഞ്ചം വഹിച്ച് ജനം നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന പ്രവാചകരോട് അത് മുസ്ലിമിൻ്റേതല്ല എന്ന് അനുയായി പറഞ്ഞപ്പോൾ അത് മനുഷ്യൻ്റേതാണെന്ന് പറഞ്ഞുകൊടുത്ത് ബഹുമാനിച്ച പ്രവാചകൻ. ഭർത്താവ് മൊഴിചൊല്ലുന്നതുപോലെ അവനിൽ നിന്ന് നിനക്ക് തൃപ്തികരമായ ജീവിതം ലഭിച്ചില്ലെങ്കിൽ തിരിച്ച് നിനക്കും ഭർത്താവിനെ മൊഴിചൊല്ലാമെന്ന് പഠിപ്പിച്ച് ആണിനും പെണ്ണിനും തുല്യനീതി ഉറപ്പാക്കിയ നീതിമാൻ. ഒരാളോട് പുഞ്ചിരിച്ചാൽ അത് ദാനമാണെന്നും, നിനക്ക് നിന്റെ മതം, അവർക്ക് അവരുടെ മതം എന്നും, മറ്റു മതങ്ങളെ പരിഹസിക്കരുതെന്നും പഠിപ്പിച്ച പ്രവാചകൻ. സ്ത്രീ എന്നാൽ ബഹുമാനിക്കപ്പെടേണ്ടവളും ആദരിക്കപ്പെടേണ്ടവളുമാണെന്ന് ആദ്യമേ പഠിപ്പിച്ച പ്രവാചകൻ. വഴി തടസ്സപ്പെടുത്തി ഒരു മുള്ളു കണ്ടാൽ പോലും ആ തടസ്സം നീക്കാതെ മുന്നോട്ട് പോകരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ഏറ്റവും ചിലവ് കുറഞ്ഞ വിവാഹമാണ് ഏറ്റവും മഹത്വമേറിയതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. അറിവ് വിശ്വാസിയുടെ സമ്പത്താണ്, അതെവിടെ കണ്ടാലും പെറുക്കിയെടുക്കണമെന്ന് ഓർമ്മിപ്പിച്ച പ്രവാചകൻ. പെണ്ണിൻ്റെ സുരക്ഷിതത്വമാണ് സമൂഹത്തിൻ്റെ നിലനിൽപ്പെന്നും, പെൺമക്കളുള്ള കുടുംബമാണ് ഉത്തമ കുടുംബമെന്നും പഠിപ്പിച്ച പ്രവാചകൻ. നിന്റെ വിരലുകളിൽ നിന്നെ തിരിച്ചറിയാനുള്ള അടയാളമുണ്ടെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. അനാഥ കുട്ടിയുടെ മുമ്പിൽ സ്വന്തം കുട്ടിയെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ച കാരുണ്യ പ്രവാചകൻ. എത്ര എഴുതിയിട്ടും എത്ര പറഞ്ഞിട്ടും ഇപ്പോഴും പൂർണ്ണമല്ലല്ലോ എൻ്റെ വരികൾ. വരികളിൽ ഒതുങ്ങാത്ത പ്രതിഭാസമേ, എൻ്റെ സുഹൃത്തിന് നന്ദി.
മുഹമ്മദ് എന്ന വ്യക്തിത്വത്തെ പഠിക്കാൻ പ്രേരിപ്പിച്ചതിന് വിട വർഗീയത പ്രചരിപ്പിച്ച് നബിദിന്ത പരത്തുന്ന പാവം മനുഷ്യക്കൂട്ടുകെട്ടുകളോട് നിങ്ങളും ആ വലിയ മനുഷ്യനെക്കുറിച്ച് പഠിക്കൂ. ഇസ്ലാം മതത്തിൻ്റെ അന്തസ്സത്ത അറിയാത്ത മുസ്ലിം നാമധാരികളായ ചിലരുടെ തടവറകളിൽ നിന്ന് മോചിപ്പിക്കുവിൻ ഈ മനുഷ്യസ്നേഹിയായ മുഹമ്മദിനെ. നമ്മുടെ ഭാരതീയ വേദങ്ങളിലും ഈ മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ടത്രേ. അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല. സംസ്കൃതമൊക്കെ അറിയുന്ന വേദപണ്ഡിതന്മാർ സത്യസന്ധമായി പഠിച്ച് സത്യം മൂടിവെക്കാതെ പറയുമോ? ശ്രീ സുജിത് ലാൽ കൂത്തുപറമ്പിൻ്റെ ലേഖനം ഇവിടെ അവസാനിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു അമുസ്ലിം സഹോദരന് നന്നായി മനസ്സിലായിരിക്കുന്നു. നാം ചിന്തിച്ചു നോക്കുക, ഈ അമുസ്ലിം സഹോദരന് മനസ്സിലായ അത്രയും പ്രവാചകനെ മനസ്സിലാക്കി സ്വന്തം ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ തയ്യാറായിട്ടുള്ള എത്ര പേരുണ്ട് നമ്മിൽ? സ്വർഗം വേണം എന്നാൽ പ്രവാചകനെ പഠിക്കാനോ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനോ വയ്യ എന്നതുപോലെ കാപട്യം മറ്റെന്തുണ്ട്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിയാനും അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക സ്വന്തമാക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും നൽകുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.